തനിക്ക് മാതാവിന് കേരള പോലീസിൽ നിന്ന് ദുരനുഭവം നേരിട്ടതായിട്ടുള്ള യുവാവിൻ്റെ ഫേസ്ബുക്ക് കുറിപ്പ് കഴിഞ്ഞ ദിവസങ്ങൾ വലിയ വൈറലായിരുന്നു. ഞായറാഴ്ച രാവിലെ കായംകുളം MSM കോളേജിൽ പഠിക്കുന്ന സഹോദരിയെ വിളിക്കാൻ പോകുന്നതിനിടെ തനിക്കും മാതാവിനും പോലീസിൽ നിന്നുണ്ടായ മോശം അനുഭവമാണ് അഫ്സൽ എന്നൊരു കോൺഗ്രസ് പ്രവർത്തകൻ പങ്കുവച്ചത്. എന്നാൽ ഇതിന് ചുട്ട മറുപടിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് നമ്മുടെ കൊല്ലം MLA ആയിട്ടുള്ള മുകേഷ്. ദുരനുഭവം നേരിട്ടതായി ഫേസ്ബുക്കിൽ ആരോപിച്ച അഫ്സലിൻ്റെ ഫേസ്ബുക്കിലെ പഴയ പേരായ ആര്യൻ മിത്ര എന്ന ഐഡിയിൽ നിന്ന് മുകേഷിൻ്റെ പേജിൽ തെറി പറഞ്ഞതിൻ്റെ സ്ക്രീൻഷോട്ടാണ് ഇപ്പോൾ അദ്ദേഹം പങ്കുവച്ചിരിക്കുന്നത്. ചില കണക്ക് കൂട്ടലുകൾ അത് തെറ്റാറില്ല. ഇവനാണ് കായംകുളത്ത് പോലീസ് ഓഫീസറെ വർഗീയവാദിയാക്കാൻ ശ്രമിച്ചവൻ. അന്ന് ഇവൻ്റെ പേര് ആര്യൻ മിത്ര എന്നായിരുന്നു എന്നാണ് സ്ക്രീൻഷോട്ട് ഉൾപ്പെടെ പങ്കുവച്ചുകൊണ്ട് മുകേഷ് ഫേസ്ബുക്കിൽ എഴുതിയിരിക്കുന്നത്. തെറി പറയുന്ന അഫ്സലിൻ്റെ കമൻ്റ് എന്തിനാ തന്റെ പറയിക്കുന്നത് എന്ന മുകേഷിൻ്റെ മറുപടിയും പറയുന്നുണ്ട്. അതേസമയം തൻ്റെ ഉമ്മയെ വസ്ത്രത്തിൻ്റെ പേരിൽ പോലീസ് തടഞ്ഞെന്ന അഫ്സലിൻ്റെ ആരോപണം ഏറെ വിവാദവും സൃഷ്ടിച്ചിരുന്നു. ഉമ്മ പർദ ഇട്ടിരുന്നത് കൊണ്ടാണ് വാഹനം കടത്തി വിടാതിരുന്നത് എന്നായിരുന്നു ചാത്തന്നൂർ സ്വദേശിയായിട്ടുള്ള അഫ്സൽ മയറിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. അങ്ങനെ കേരള പോലീസിലെ സംഖ്യ ഞാൻ കണ്ടുമുട്ടി എന്ന തലക്കെട്ടോടെയാണ് അഫ്സൽ ആ ഫേസ്ബുക്ക് പോസ്റ്റ് പങ്കുവച്ചത്. ഒടുവിൽ KPCC പ്രസിഡന്റ് KS സുധാകരനും മുൻ DCC പ്രസിഡന്റായിട്ടുള്ള ബിന്ദുകൃഷ്ണയും ഇടപെട്ടതിനെ തുടർന്നാണ് പോലീസ് തങ്ങളെ വിട്ടയക്കാൻ തയ്യാറായത് എന്നൊക്കെയാണ് അഫ്സൽ പറഞ്ഞിരിക്കുന്നത്. പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോകും, കോടതി കയറ്റും, കേസിൽപ്പെടുത്തും എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടാണ് പോലീസ് ഭീഷണിപ്പെടുത്തിയതെന്നും അഫ്സൽ പറയുകയും ചെയ്തിരുന്നു. വാർത്തകളിൽ മാത്രം കണ്ടിട്ടുള്ള കേരള പോലീസിലെ സംഖ്യ നേരിൽ കാണാൻ കഴിഞ്ഞെന്ന് പറഞ്ഞുകൊണ്ടാണ് അഫ്സലിൻ്റെ കുറിപ്പ് അവസാനിച്ചിരിക്കുന്നത്. എന്നാൽ ഈ സംഭവം നിഷേധിച്ചുകൊണ്ട് ഓച്ചിറസിയെ രംഗത്ത് വരികയും ചെയ്തിരുന്നു. 5 വയസ്സുള്ള ഒരു കുട്ടി അടക്കമാണ് അവർ വന്നത്. കോളേജിൽ നിന്നും സഹോദരിയെ വിളിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞു. ഇന്നലെ അവധി ദിനമായിരുന്നു, അവർക്ക് ഇന്നലെ വിളിക്കാൻ പോകാമായിരുന്നു. അടിയന്തര ആവശ്യമില്ലാത്തതിനാൽ തിരിച്ചു പോകാൻ പറഞ്ഞു, അല്ലെങ്കിൽ നാളെ പോയി വിളിക്കാമെന്ന് പറഞ്ഞു. അല്ലാതെ ഞങ്ങൾ വേറെ ഒന്നും ചെയ്തിട്ടില്ല എന്നാണ് പോലീസ് പറഞ്ഞത്. എൻ്റെ പൊൻ അഫ്സലെ, ഈ ഇടയായിട്ട് കോൺഗ്രസ്സുകാർക്ക് പോലീസിനെ കുറ്റം പറയാൻ എന്തെങ്കിലും ഒരു അവസരം വീണ് കിട്ടിയാൽ അവരത് നല്ല രീതിയിൽ പ്രയോഗിക്കും എന്നുള്ളത് നമ്മൾ കണ്ടിട്ടുള്ള കാര്യമാണ്. ഞായറാഴ്ചയിലിരുന്ന് പൊതു അവധിയായിരുന്നു, ലോക്ക്ഡൗൺ ആയിരുന്നു. എല്ലാം കൃത്യമായി പറഞ്ഞതാണ്, ആവശ്യമുള്ളവർ മാത്രമേ പുറത്തിറങ്ങാവുന്നു. കോൺഗ്രസ്സുകാരനായതുകൊണ്ട് എന്തും കാണിക്കാം എന്നുള്ളൊരു രീതി ശരിയല്ല. ഇപ്പോൾ താൻ എന്തിനു പോയി എന്നുള്ളതല്ല, അതിന് പകരം ഫേസ്ബുക്കിലെ ഈ കുറിപ്പാണ്. അതും അത് കഴിഞ്ഞിട്ട് താങ്കൾ തന്നെ പറയുന്നുണ്ട് സുധാകരനും ബിന്ദുകൃഷ്ണയൊക്കെ ഇടപെട്ടത് കൊണ്ടാണ് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറക്കി വിട്ടതെന്ന്. സുധാകരനെ പറയുന്നതൊക്കെ അവിടെ നിൽക്കട്ടെ. സുധാകരൻ പറഞ്ഞ പല കാര്യങ്ങളും പൊളിവചനങ്ങളായിരുന്നു എന്ന് അടുത്തിടെ പൊളിഞ്ഞു പൊളിഞ്ഞ് വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ സുധാകരൻ്റെ അനുയായിയായ അഫ്സൽ ഈ പറഞ്ഞതിൽ എത്രത്തോളം സത്യമുണ്ട് എന്ന് ഒന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ലോക്ക്ഡൗൺ ആയതുകൊണ്ട് പുറത്തിറങ്ങി, പോലീസ് വിളിച്ചു, അപ്പോൾ വേറെ ഒന്നും ചെയ്യാനില്ല. അതിൽ വർഗീയത കലർത്തി ആ രീതിയിൽ പോലീസിനെ കരിവാരി തേക്കാനാണ് ഇവിടെ അഫ്സൽ ശ്രമിച്ചതെന്ന് പറഞ്ഞാൽ തള്ളിക്കളയാൻ പറ്റാത്ത അവസ്ഥയാണ്. പിന്നെ ഇപ്പോൾ ആദ്യം ആര്യൻ മിത്ര എന്നുള്ള പേര്, ഇപ്പോൾ അഫ്സൽ, ഇതെന്താ ഡബിൾ റോളാണോ? എല്ലാത്തിലുമുണ്ടല്ലോ അഫ്സലെ. അപ്പോൾ ശരിക്കും കോൺഗ്രസ് പ്രവർത്തകൻ ആയ താൻ എന്താണ് ചെയ്യുന്നത്? തൻ്റെ ശരിക്കുമുള്ള പേരെന്താണ്? താനും സുധാകരനെ പോലെ പോലീസിന് നേരെ മൂക്കുകയറിടാൻ വേണ്ടി ഓരോന്നും കെട്ടിപ്പടുത്തി ഉണ്ടാക്കിയതാണോ എന്ന് വരെ സംശയിക്കേണ്ട അവസ്ഥ. കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.